ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് നയാഗര ഫോൾസിനടുത്തുള്ള ക്ലിഫ്റ്റൺ ഹില്ലിലാണ്. നയാഗര ഡൗൺ ടൗണിൽ സ്ഥിതി ചെയ്യുന്ന ക്ലിഫ്റ്റൺ ഹിൽ കാനഡയുടെ തന്നെ അമ്യൂസ്മെൻറ്റ് ക്യാപിറ്റൽ എന്നാണ് അറിയപ്പെടുന്നത്. പ്രായഭേദമന്യേ എല്ലാവരും ആസ്വദിക്കത്തക്ക വിധമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. പേരെടുത്ത് പറയാവുന്ന ചില അട്രാക്ഷൻസ് ആണ് നയാഗര സ്കൈ വീൽ, നയാഗര സ്പീഡ്വേ തുടങ്ങിയവ. ഈ സ്ഥലത്തിൻ്റെ വശ്യത കൊണ്ട് തന്നെ സ്ട്രീറ്റ് ഓഫ് ഫൺ എന്നും നയാഗരയുടെ ഈ ഭാഗം അറിയപ്പെടുന്നു. രാത്രികാലങ്ങളിൽ ഈ നഗരത്തിന് ഭംഗിയേറും. പലതരം ലൈറ്റ്സും സൗണ്ട്സും കൊണ്ട് ഇവിടെയുള്ള കടകളും റൈഡുകളും എല്ലാം ആളുകളെ ഇവിടേക്ക് ആകർഷിക്കുന്നു. നയാഗര സ്പീഡ്വേ നമുക്ക് ഒരു ഔട്ട്ഡോർ ഗോകാർട്ടിംഗ് എക്സ്പീരിയൻസ് സമ്മാനിക്കുമ്പോൾ, നയാഗര സ്കൈവീൽ ഉയരങ്ങളിൽ നിന്നും നയാഗര വെള്ളച്ചാട്ടം അടക്കം സ്ഥിതി ചെയ്യുന്ന ഈ നഗരത്തിൻ്റെ ഭംഗി ആസ്വദിക്കാൻ നമുക്ക് അവസരമൊരുക്കുകയാണ്. ഒരു മുതിർന്ന ആൾക്ക് $13 ഈ അട്രാക്ഷൻസ് ആസ്വദിക്കാൻ ചിലവ് വരുന്നത്. എടുത്തു പറയേണ്ട മറ്റൊന്ന് ഇവിടുത്തെ മിനിപുട്ട് ഗോൾഫ് സെൻറ്റേഴ്സാണ്. വിസാർഡ്സ് ഗോൾഫ് മിനിപുട്ട് എന്നറിയപ്പെടുന്ന സെൻറ്റർ വിസാർഡ്സിൻ്റെയും ഡ്രാഗൺസിൻ്റെയും എല്ലാം ഇടയിലൂടെ ഗോൾഫ് കളിക്കാൻ അവസരമൊരുക്കുമ്പോൾ, ഒരു ഡൈനോസർ പാർക്കിലൂടെ സഞ്ചരിച്ചുകൊണ്ട് ഗോൾഫ് കളിക്കുന്ന എക്സ്പീരിയൻസാണ് ഡൈനോസർ അഡ്വഞ്ചർ ഗോൾഫ് സെൻറ്റർ ഒരുക്കിയിരിക്കുന്നത്. ഇവിടെയുള്ള റെയിൻഫോറസ്റ്റ് കഫേയുടെ അകത്തും പലവിധം വന്യജീവികളുടെ ഇടയിലൂടെ ഗോൾഫ് കളിക്കുന്നതിനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഡൈനോസർ അഡ്വഞ്ചർ ഗോൾഫിന് സമീപത്ത് തന്നെയാണ് നയാഗര സ്പീഡ്വേ സ്ഥിതി ചെയ്യുന്നത്. അട്രാക്ഷൻസ് എല്ലാം തന്നെ കാൽനടയായി എത്തിച്ചേരാൻ പാകത്തിനാണ് സ്ഥിതി ചെയ്യുന്നത് എന്നത് ക്ലിഫ്റ്റൺ ഹില്ലിൻ്റെ പ്രത്യേകതയാണ്. വാഹനങ്ങളിൽ വരുന്ന ടൂറിസ്റ്റുകൾക്ക് അടുത്തുള്ള ഏതെങ്കിലും ഒരു പാർക്കിംഗ് ലോട്ടിൽ പാർക്ക് ചെയ്താൽ ദിവസം മുഴുവനും ഇവിടെ ചെലവഴിക്കാവുന്നതാണ്. അനവധി റെസ്റ്റോറൻറ്റുകളും ഹോട്ടലുകളും ഉള്ള ഇവിടെ ബർഗർ കിങ് പോലെ കാനഡയിൽ സാധാരണയായി കാണുന്ന കടകൾ പോലും പ്രത്യേകതരം രീതിയിലാണ് പണിതീർത്തിട്ടുള്ളത്. ക്ലിഫ്റ്റൺ ഹില്ലിൻ്റെ മുഴുവനായുള്ള ആകർഷകതയ്ക്ക് ഇത് വലിയ പങ്കാണ് വഹിക്കുന്നത്. സോംബി അറ്റാക്ക്, മൂവിലാൻഡ് മാക്സ് മ്യൂസിയം, വൈൽഡ് വെസ്റ്റ് കോസ്റ്റർ, ഗോസ്റ്റ് ബ്ലാസ്റ്റേഴ്സ് തുടങ്ങിയ അട്രാക്ഷൻസ് എല്ലാം ക്ലിഫ്റ്റൺ ഹില്ലിലെ വിവിധ ഇനം ആകർഷണങ്ങളിൽ ചിലതു മാത്രമാണ്. ഒത്തിരി ഹോണ്ടഡ് ഹൗസസും സ്ഥിതി ചെയ്യുന്ന ഇവിടെ ക്ലിഫ്റ്റൺ ഹിൽ ഫൺ പാസ് എന്ന പേരിൽ ഒരു മുതിർന്ന ആൾക്ക് $30 എന്ന നിരക്കിൽ 6ഓളം അട്രാക്ഷൻസിലേക്കുള്ള പാസ് ലഭിക്കും. നയാഗര സ്കൈവീൽ, സോംബി അറ്റാക്ക്, വൈൽഡ് വെസ്റ്റ് കോസ്റ്റർ, മൂവിലാൻഡ് വാക്സ് മ്യൂസിയം, ഡൈനോ അഡ്വഞ്ചർ ഓർ വിസാർഡ്സ് ഗോൾഫ് സെൻറ്റർ, ഗോസ്റ്റ് ബ്ലാസ്റ്റേഴ്സ് ഡാർക്ക് റൈഡ് ഇവയാണ് ഈ ഫൺ പാസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. The body snatchers and the hunchback. This jittery journey is not for the squeamish, especially through the torture chamber, the pit, and the pendulum. Don't lose your head. For folks all ages. Somebody Legendary hearing of you rafters. Why's everybody screaming?
spirits will. Can I have your attention, please? Look up and witness our incredible wire walker as she attempts this incredible feat. She's always hanging around. റെയിൻ ഫോറസ്റ്റ് കഫേകൾ ഒരു പ്രത്യേക അനുഭവമാണ്. ക്ലിഫ്റ്റൺ ഹില്ലിലും ഒരു റെയിൻ ഫോറസ്റ്റ് സ്ഥിതി ചെയ്യുന്നു. ഒരു കാടിനുള്ളിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നത് പോലെ തോന്നിപ്പിക്കും വിധമാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതിനുള്ളിൽ ഒരു ഗിഫ്റ്റ് ഷോപ്പും ആ രീതിയിൽ തന്നെ പണി കഴിപ്പിച്ചിട്ടുണ്ട്. അതിനു പുറകിലായിട്ടാണ് റെസ്റ്റോറൻറ്റ്. Bella, bella. നമ്മളിപ്പോൾ ഈ റെയിൻ ഫോറസ്റ്റ് കഫേയുടെ ഉള്ളിൽ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ അടുത്താണ്. സ്റ്റാർസ് കണ്ടോ?
റെസ്റ്റോറൻറ്റിൻ്റെ പുറത്തേക്ക് കിടക്കുകയാണ്. ക്ലിഫ്റ്റൺ ഹില്ലിലെ കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. പുതിയൊരു സ്ഥലവും കാഴ്ചകളുമായി വീണ്ടും വരുന്നതുവരെ എല്ലാവർക്കും നല്ല ദിവസങ്ങൾ നേരുന്നു. നന്ദി.